സച്ചിൻദാസ് മാത്സ് ട്യൂഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോളിനോമിയൽ ഫംഗ്ഷൻസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട് അല്ലേ, പോളിനോമിയൽ ഫംഗ്ഷൻസിൽ. അത് കഴിഞ്ഞിട്ട് പോളിനോമിയൽ ഇക്വേഷൻ എന്ന് പറയുന്നൊരു സച്ചിൻദാസ് മാത്സ് ട്യൂഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോളിനോമിയൽ ഇക്വേഷൻ എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്. പോളിനോമിയൽ ഇക്വേഷൻ എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്. അതിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പഠിക്കാം. അപ്പോൾ എളുപ്പമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അത് നോക്കാം എങ്ങനെയും പാസ്സാവാം, നല്ല മാർക്കോടെ പാസ്സാവാം എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലാം ഡീപ്പായിട്ട് പറഞ്ഞു പോകുന്നില്ല. അത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഡീപ്പായിട്ട് തന്നെ നോക്കാം. ഇത് ജസ്റ്റ് നമുക്ക് നമ്മുടെ ചാനലിലൂടെ ചെറിയ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാനേ പറ്റുള്ളൂ. എല്ലാം ഡീപ്പായിട്ട് പറയുക എളുപ്പമല്ല. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അത് കംപ്ലീറ്റ് ആവില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ഈ ടോപ്പിക്കിൽ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് തിയറമാണ്. തിയറം എന്താ, ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ക്വസ്റ്റ്യൻ ഈ തരം വെച്ചിട്ടാണ് നമുക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും, തിയറം വെച്ചിട്ടാണ് നമുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്താൽ നിങ്ങൾക്ക് തിയറം ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കും. ക്വസ്റ്റ്യൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോൾവ് ചെയ്യാം. ഒരു എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു ഇക്വേഷനാണ്. എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ. അതിൻ്റെ റൂട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ റൂട്ട് എന്ന് പറയുന്നത് എന്താണ്, ഇതാണല്ലേ. എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു സീറോൻ്റെ റൂട്ടാണ് അത്. അപ്പോൾ ഇതൊരു കോംപ്ലക്സ് റൂട്ടാണ് അല്ലേ, കോംപ്ലക്സ് നമ്പറാണ്. അപ്പോൾ 2 + √3 എന്നും 2 - √3 എന്നുള്ള രീതിയിലും എഴുതാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തിയറം വെച്ചിട്ട് എന്നുവെച്ചാൽ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ, അത് റാഷണൽ കോയിഫിഷ്യൻ്റാണ്, വിത്ത് റാഷണൽ കോയിഫിഷ്യൻ്റിലാണ്, ഓഫ് വിച്ച് ആൽഫ പ്ലസ് റൂട്ട് ബീറ്റ ഇസ് റൂട്ട്. അതുപോലെ ആൽഫ മൈനസ് റൂട്ട് ബീറ്റ എന്ന് പറയുന്നത് എന്തായിരിക്കും, റൂട്ട് ഓഫ് ദി ഇക്വേഷൻ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു സീറോ ആണ്. അപ്പോൾ ഇതിൽ എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സ് കൊണ്ട് മൈനസ് ചെയ്യുക. ആ റൂട്ടിനെ എക്സ് കൊണ്ട് മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇക്വേഷൻ മാറി കിട്ടും. ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യും, മാറ്റും. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാൻ സാധിക്കും, എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, ഈ രീതിയിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇക്വേഷൻ എന്ന് ചെറുതായി എന്ത് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്ന് മാറ്റിയെടുക്കുക. അത്രയും കേട്ടോ, മാറ്റിയെടുക്കാമല്ലോ, മാറ്റിയെടുക്കാം. ഈ ബ്രാക്കറ്റ് ഒന്ന് മാറ്റിയിട്ടാൽ മതി. ഇങ്ങനെ ബ്രാക്കറ്റ് മാറ്റിയാൽ അതെന്തായി, എ മൈനസ് ബി എ പ്ലസ് ബി എ പറയുന്ന ഒരു ഇക്വേഷൻ ആയില്ലേ. അത് ഇക്വേഷൻ വെച്ചിട്ട് സോൾവ് ചെയ്താൽ മതി. എ എന്ന് പറയുന്നിടത്ത് എയുടെ സ്ഥാനത്ത് എന്തിട്ട് കൊടുക്കുക, എയുടെ സ്ഥാനത്ത് എന്തിട്ട് കൊടുക്കുക, എക്സ് മൈനസ് 2 കൊടുക്കുക, ബിയുടെ സ്ഥാനത്ത് √3 കൊടുക്കുക. അതാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ a² - b² എന്ന് പറയുന്ന ഇക്വേഷനാണ്. ഇതൊന്ന് സോൾവ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ഇതിലേക്ക് എത്തും. ഇനി എഫ് ഓഫ് എക്സ്, ഇതിൽ എഫ് ഓഫ് എക്സ് അറിയാം. ഈ എഫ് ഓഫ് എക്സ് വെച്ചിട്ട് ഈ തന്നിരിക്കുന്ന റൂട്ടിനെ ഡിവൈഡ് ചെയ്യുക. അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. ആ ഡിവൈഡ് ചെയ്താൽ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഇങ്ങനെയായിരിക്കും കിട്ടുക. ആ ഇക്വേഷനെ എന്ത് ചെയ്യും, ഈ രീതിയിലായിരിക്കും മാറ്റി വരിക. ഇപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്ത് കിട്ടിയിട്ടുള്ള ആൻസറാണ് x² + 5x - 14. x² + 5x - 14 എന്ന് പറയുന്നത്, ഈ x² + 5x - 14 നമുക്ക് എങ്ങനെ എഴുതാം, x + 7 x - 7 എഴുതാം. എന്ന് വെച്ചാൽ മൂന്നാമത്തെ നമ്പേഴ്സ് ആയിട്ടുള്ള 14 രണ്ട് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുന്ന രീതിയിൽ എഴുതാം. 7 × 7 × -2 എഴുതാം. എന്താണ്, -14 ആണ്. ഈ രണ്ട് നമ്പേഴ്സിനെ സം ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, നടുവിലത്തെ നമ്പറായിട്ടുള്ള 5 കിട്ടും. കൂട്ടിക്കഴിഞ്ഞാൽ 7 + -2 എന്ന് പറയുന്നത് 5 ആണ്. ആ രണ്ട് രീതിയിലാണ് നമുക്ക് ആ നമ്പേഴ്സ് അങ്ങനെയാണ് നമുക്ക് എടുത്തത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചൂസ് ചെയ്യണം. ചൂസ് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്കത് കിട്ടി. ക്ലിയർ അല്ലേ. ഇനി എന്താണ് വേണ്ടത്, ഓക്കെ, ഇതെങ്ങനെ കിട്ടിയെന്നുള്ളത് അല്ലേ. അപ്പോൾ ആദ്യം എഫ് ഓഫ് എക്സ് ചെയ്യുക. എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഇതിൽ എന്തായിരിക്കും, എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഇതിൽ എന്താണോ നമുക്ക് തന്നിരിക്കുന്നത് അതാണ് അല്ലേ. അപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ എഫ് ഓഫ് എക്സ് എന്ന് പറയണത് x² - 33 - 33 x² + 61 x
minus 14 ആണ് ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ദാ അറേനേറ്റ് ഡിവൈഡ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം അതിന്റെ പവർ നോക്കാം അപ്പോൾ പവർ വെച്ചിട്ടാണ് ആ പവർ മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ x സ്ക്വയർ ആണ് അപ്പോൾ x റേസ് ടു 4 ആണ് x സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് അപ്പോൾ പവർ x സ്ക്വയറിന് മുകളിലാണ് അല്ലേ x റേസ് ടു 4 ആ അപ്പോൾ നമുക്ക് ഇത് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലായി അപ്പോൾ x റേസ് ടു 4 നെ x റേസ് ടു 4 നെ x സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും നമുക്ക് എന്താ കിട്ടുക രണ്ട് ക്യാൻസൽ ചെയ്താൽ x സ്ക്വയർ എന്ന് കിട്ടും കിട്ടില്ലേ ഓക്കെ അപ്പോൾ അതാണ് നമ്മൾ മുകളിൽ എഴുതേണ്ടത് ഈ x സ്ക്വയർ വെച്ചിട്ട് ഇതിലത്തെ ഓരോ ടേമിനെയും മൾട്ടിപ്ലൈ ചെയ്തിട്ട് എഴുതണം അപ്പോൾ x സ്ക്വയർ ഇൻറ്റു x സ്ക്വയർ x റേസ് ടു 4 x സ്ക്വയർ ഇൻറ്റു മൈനസ് 4x എന്താ വരിക മൈനസ് 4xഉം x സ്ക്വയറും പവർ തമ്മിൽ സം ചെയ്യുക അപ്പോൾ പവർ തമ്മിൽ സം ചെയ്താൽ ഇതിൻ്റെ പവർ 1ഉം മറ്റേത് 2 ആണ് അപ്പോൾ 3 എന്ന് കിട്ടും x റേസ് ടു 3 എന്ന് കിട്ടും അതേപോലെ തന്നെ അടുത്തത് 1 ആണ് 1 ഇൻറ്റു x സ്ക്വയർ 1x സ്ക്വയർ എന്ന് കിട്ടും കിട്ടിയില്ലേ അടുത്ത സ്റ്റെപ്പിൽ ഇതേപോലെ തന്നെ ഇതിലും നമുക്ക് പവർ 5x ക്യൂബ് എന്ന് വെച്ചാൽ x സ്ക്വയറിനേക്കാൾ എന്നിട്ട് 2ൻ്റെ പവറിനേക്കാൾ വലുതാണ് 3 എന്ന് പറയുന്നത് അപ്പോൾ x 5x ക്യൂബിനെ നമുക്ക് x സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും ക്യാൻസൽ ചെയ്താൽ നമുക്ക് 5x കിട്ടും കിട്ടില്ലോ കിട്ടും കിട്ടും ഓക്കെ ഇനി അപ്പോൾ നമുക്ക് ക്ലിയർ ആയില്ലേ അതാണ് നമുക്ക് അവിടെ ചെയ്തേക്കുന്നത് ദെൻ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു ഇവിടെ 5x അല്ലേ ഈ 5x ഓരോ ടേമിനോടും മൾട്ടിപ്ലൈ ചെയ്യുന്നു ഓക്കെ അതാണ് ചെയ്തേക്കുന്നത് അതിന് ശേഷം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത് പിന്നെയും മൈനസ് ചെയ്യാം നിങ്ങൾക്ക് മൈനസ് ചെയ്യുക അല്ലേ നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൈനസ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിൽ മൈനസ് ചെയ്തതിന് ശേഷം ഇതിന് അടുത്ത ആളുകനെ കിട്ടും അടുത്ത ആളാരാ മൈനസ് 14x സ്ക്വയറാണ് മൈനസ് 14x സ്ക്വയറിനെ എക്സ് സ്ക്വയറിനോട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് മൈനസ് 14 എന്ന് കിട്ടും അടുത്ത സ്റ്റെപ്പിൽ നമുക്കത് തീർക്കാം എന്ന് വെച്ചാൽ ഇവിടെ മൈനസ് 14 എന്ന് ചെയ്താൽ എന്നിട്ട് ആ ടേമിനെ ഓരോ ടേമിനായിട്ടും മൾട്ടിപ്ലൈ ചെയ്യുക അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത് ഒന്ന് ഡിവൈഡ് ചെയ്യേണ്ടത് അപ്പോൾ ഡിവൈഡ് ചെയ്യാൻ പഠിക്കാം അപ്പോൾ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട് റൂട്ട് കിട്ടി കിട്ടിയല്ലോ ക്ലിയർ അല്ലേ അടുത്ത ചോദ്യം ഏകദേശം സെയിം രീതി തന്നെയാണ് ചെറിയൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്നത് ഒരു f(x) എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ആയിരിക്കും f(x) = 0 ആവുന്നത് എങ്ങനെയാണ് എപ്പോഴാണെന്ന് അറിയണം അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പിയും ക്യൂവും ചൂസ് ചെയ്യണം പിയും ക്യൂ എന്ന് പറഞ്ഞാൽ p/q എന്ന ഫോമിലേക്ക് എത്തിക്കണം റാഷണൽ ഫോം റാഷണൽ ആക്കണം അപ്പോൾ p/q ചൂസ് ചെയ്യുന്നത് പിയും ക്യൂ എങ്ങനെ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 4 കിടക്കുന്നില്ലേ 4 ഡിവൈസർ ഏതൊക്കെയാണ് നോക്കാം 4 ഡിവൈസറാണ് പോസിറ്റീവ് ഡിവൈസറാണ് ആരെ ക്യൂ എന്നും പിന്നെ എന്താ 1 ഡിവൈസറായിട്ട് എന്ന് വെച്ചാൽ ലാസ്റ്റ് ആദ്യം കിടക്കുന്ന 4 എ നോട്ട് ഇതായത് ആരാ എ നോട്ടല്ലേ വരിക അടുത്തത് എ എന്നാ വരിക അപ്പോൾ എ നോട്ട് എന്ന് പറയുന്നത് ക്യൂവിൻ ബേസ് ചെയ്തിട്ടും ഫസ്റ്റ് എടുക്കുന്ന എ നോട്ട് ക്യൂവിലും ലാസ്റ്റ് എടുക്കുന്ന എ എൻ എന്ന് പറയുന്നത് പിയും കൺസിഡർ ചെയ്യുക പി എന്ന് പറയുന്നത് 1 ഡിവൈസറാണ് ക്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എടുക്കുന്ന 4 ഡിവൈസറായിട്ട് എടുക്കുക അപ്പോൾ നമുക്ക് എങ്ങനെയാണ് p/q ഫോമിലേക്ക് എഴുതുക അപ്പോൾ പി എന്ന് പറയുന്നത് നമ്മൾ എന്താ ചൂസ് ചെയ്തേക്കുന്നത് ആ പ്ലസ് ഓർ മൈനസ് 1 എന്നല്ലേ ആ അതിനെ അതുപോലെ ക്യൂ എന്ന് പറയുന്നത് എന്താ ചൂസ് ചെയ്യുന്നത് അതിൻ്റെ ഡിവൈസറായിട്ട് അപ്പോൾ 1, 2, 4 എന്ന് വെച്ചാൽ പി എന്ന് പറയുന്നത് എന്താവാം 1 ഡിവൈസറായാൽ മതി പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെയൊന്നുമില്ല ക്യൂ എന്ന് പറയുന്നത് എന്താണ് പോസിറ്റീവ് ഡിവൈസറായിട്ടാണ് നമ്മൾ എടുക്കുന്നത് എടുത്തത് എന്നിട്ട് എന്ത് ചെയ്യുക സാധാ പോലെ നമ്മൾ എടുക്കുക ഇതൊക്കെയാണ് അതിൻ്റെ പോസിബിളായിട്ടുള്ള റാഷണൽ റൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഴുതാം ഇതിൽ നിന്ന് f(x) എക്സിൻ്റെ പ്ലേസിൽ ഇതിൽ ഓരോ വാല്യൂസും കൊടുക്കുക ആദ്യം 1 കൊടുക്കുക 1/2 കൊടുക്കുക 1/4 കൊടുക്കുക -1 കൊടുക്കുക -1/2 കൊടുക്കുക -1/4 കൊടുക്കുക
അതിനെ എല്ലാം നമ്മൾ എക്സിൻ്റെ പ്ലേസിൽ ഇപ്പോൾ എഫ് ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു പറഞ്ഞിട്ടല്ലേ നമ്മൾ എന്ത് കൊടുക്കുന്നത്, ഫോർ എക്സ് റേസ് ടു ഫൈവ് പ്ലസ് എക്സ് ക്യൂബ് പ്ലസ് എക്സ് സ്ക്വയർ മൈനസ് ത്രീ എക്സ് പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ, അല്ലെ സീറോ വേണ്ട ഇതുവരെ മതി, സീറോ ചെയ്താൽ അതെ ചെയ്താൽ എന്നിട്ട് ഈക്വൽ ടു എന്തെന്ന് കിട്ടും, സീറോ കിട്ടുന്ന രീതിയിൽ. എന്ന് വെച്ചാൽ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്, സീറോ ആണെന്ന് നമുക്കറിയാം, സീറോ കിട്ടണം അല്ലേ, റൂട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സീറോ കിട്ടണം. അപ്പോൾ അങ്ങനെ റൂട്ട് സീറോ കിട്ടുന്ന ഏതൊക്കെയാണെന്ന് നോക്കുക, വൺ ബൈ ടുവിന് കിട്ടുന്നുണ്ട്, മൈനസ് വണ്ണിനും കിട്ടുന്നുണ്ട്, അങ്ങനെ രണ്ടെണ്ണം നമുക്ക് ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈ കിട്ടിയ ഇപ്പം നമുക്ക് എങ്ങനെ കിട്ടിയാലുണ്ട്, റൂട്ട് കിട്ടിയില്ലേ, ആ അപ്പോൾ ആദ്യം എക്സ് മൈനസ് എന്തെന്ന് കൊടുക്കുക, വൺ ബൈ ടു എന്ന് കൊടുക്കുക, അടുത്തത് എക്സ് മൈനസ് മൈനസ് വൺ ബൈ ഐ വൺ എന്ന് കൊടുക്കുക അല്ലേ, വൺ അല്ലേ ഉള്ളൂ, മൈനസ് വൺ അല്ലേ, വൺ എന്ന് കൊടുക്കുക അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, അതിൻ്റെ ആൻസർ കിട്ടും. അങ്ങനെ നിങ്ങൾ സാധാ കഴിഞ്ഞ പോലെ തന്നെ സോൾവ് ചെയ്തിട്ട് പോവുക, അപ്പോൾ നമുക്ക് എല്ലാ റൂട്ടുകളും ഇതേപോലെ തന്നെ കിട്ടും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, അതുവരേക്ക് ബൈ. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കി നിങ്ങൾക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ, ഈ ആദ്യത്തെ സ്റ്റെപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാം, നിങ്ങൾക്ക് എഴുതാമെന്നുള്ളൂ. സ്വന്തമായിട്ട് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കിട്ടിയില്ല എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് നോക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, അതിലേക്കും ബൈ. നമ്മുടെ ചാനൽ യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ.